एक्सरसाइज 1.1 നമ്മൾ ഡിസ്കസ് ചെയ്യണ്ടിരുന്നു അതിലത്തെ 8th ക്വസ്റ്റ്യൻ തൊട്ട് നമുക്ക് നോക്കാം ഷോ ദാറ്റ് ദ റിലേഷൻ ആർ ഇൻ ദ സെറ്റ് എ ഈസ് ഈക്വൽ ടു 1 2 3 4 5 ഗിവൻ ബൈ റിലേഷൻ ആർ ആർ ഈക്വൽ സെറ്റ് ഓഫ് ഓൾ ഓർഡർഡ് പെയർ എ ബി such that absolute value of a minus b is even is an equivalence relation appo namukku relation thannittunde adu equivalence relation aanu prove cheyanam adu kaiyittu endha parayanadu show that the elements of set 1 3 5 are related to each other and all elements of set 2 4 are related to each other appo 1 3 5 nu parna setilte elements eduthu kaiyna adokka parasparam related aanu kaanikanam adayathu ee condition satisfy cheyyundennu kaanikanam अदपोल ई सैटिटे केसू 2 4 पर सैटिलते एलमेंस अदी कंशन साफ नोक अदान बट नो एलमेंट ऑफ सैट 1 3 5 इस रिलेटेड टू एनी एलमेंट ऑफ सैट 2 4 पक्षे 1 3 5 सैट 2 4 पर सैटिलती एलमेंट परस्परम रिलेटेड अल का अदाय कंशन साफ फस्टे तेलेशन और इक्वालेंस रिलेशन प्रूव ई रिलेशन रिफ्लेक्सिव आव नोक अब अंत कंशन फॉर एवरी ए बिलोंग्स टू ए ऑर्डर्ड पेयर ए ए बिलोंग्स टू आर अल अब इवे एत्र एलमेंस 5 एलमेंस अब 1 एल ऑर्डर्ड पेयर 1 1 पर आर अब नम्बर चेक नोक आर 2 पर एल अगे आने ऑर्डर्ड पेयर 2 2 पर आर 3 पर एल अगे आने ऑर्डर्ड पेयर 3 3 बिलोंग्स टू आर आवण अद 4 पर एल अगे आने ऑर्डर्ड पेयर 4 4 पर आर वेम आइनली 5 पर एल अगे आने ऑर्डर्ड पेयर 5 5 पर आर वेम अल ई 1 1 पर पेयर ई आरवें अदालूम ई कंशन साफ अल एब्सोल्यूट वैल्यू ऑफ 1 - 1 इवे ए बी 1 एब्सोल्यूट वैल्यू ऑफ 1 - 1 अब नमर उत्तर कदम ईवन नंबर आवण ईवन नंबर आयाल ई 1 1 पर पेयर ई रिलेशन ओके अब नमुक नोकी नोक एब्सोल्यूट वैल्यू ऑफ 1 - 1 अल अब 1 - 1 पर 0 एब्सोल्यूट वैल्यू ऑफ 0 0 0 इज एन ईवन नंबर अद ऑर्डर्ड पेयर 1 1 पर आर इन 2 2 केस नोक 2 2 केस इवे वो 2 - 2 वरू अल 2 - 2 चाहू नमुक वह एब्सोल्यूट वैल्यू ऑफ 0 वरू 0 पर ईवन नंबर अद 2 2 पर पेर नमें रिलेशन 3 3 केस नोक इवे वो 3 - 3 वरू अल सें इेपल वरू अद 0 अद 0 पर ईवन नंबर अद पेर नमें रिलेशन सें केस 4 4 5 5 4 4 पर पेर रिलेशन अदल 5 5 पेर रिलेशन अब नमक कटी ई रिलेशन रिफ्लेक्सिव आिटी अल फॉर एवरी ए बिलोंग्स टू ए ऑर्डर्ड पेयर ए ए बिलोंग्स टू आर सो दिस रिलेशन इज रिफ्लेक्स रिफ्लेक्सिव केस मनसाय विचार इन नमुक सिमेट्रिक केस नोक सिमेट्रिक कंशन इफ ऑर्डर्ड पेयर ए बी बिलोंग्स टू आर देन बी ए बिलोंग्स टू आर अल नमुक अस्यूम चीयां ऑर्डर्ड पेयर ए बी आर लेट ऑर्डर्ड पेयर ए बी बिलोंग्स टू आर अब अगर ऑर्डर्ड पेयर ए बी ई कंशन साफ एब्सोल्यूट वैल्यू ऑफ ए माइनस बी इज ईवन एब्सोल्यूट वैल्यू ऑफ ए माइनस बी ईवन एब्सोल्यूट वैल्यू ऑफ बी माइनस ए ईवन दिस इंप्लाइज एब्सोल्यूट वैल्यू ऑफ बी माइनस ए इज ईवन अल एक्साम्पल पर 2 4 ओके 2 4 पर ऑर्डर्ड पेयर ई रिलेशन एम एब्सोल्यूट वैल्यू अलग मॉडुलस 2 - 4 पर दैट इज इक्वल टू मॉडुलस -2 अल अब मॉडुलस -2 ए 2 अदर ईवन नंबर अल अब ए बी पर पेयर आर की देन व्हाट अबाउट बी ए बी ए पर 4 2 अल अब 4 2 आरेंगे अद कंशन साफ एब्सोल्यूट वैल्यू अलग मॉडुलस 4 - 2 दैट इज इक्वल टू मॉड 2 दैट इज इक्वल टू 2 विच इज ईवन अल अद ईवन नंबर अब ए बी पर आरल अदल बी ए पर आरल अब अदावे एब्सोल्यूट वैल्यू ऑफ ए माइनस बी ईवन आब्सोल्यूट वैल्यू ऑफ बी माइनस एवन आ सिंप्लाइज
ordered pair BA belongs to R. അപ്പോൾ AB belongs to R ആണ് ചാ നമുക്ക് എന്ത് കിട്ടി BA belongs to R ആണ് കിട്ടി സോ ദിസ് റിലേഷൻ ഈസ് സിമെട്രിക് ട്രാൻസിറ്റീവിന്റെ കണ്ടീഷൻ എന്താ ഇഫ് ഓർഡേർഡ് പെയർ എ ബി ബിലോങ്സ് ടു ആർ ആൻഡ് ഓർഡേർഡ് പെയർ ബി സി ബിലോങ്സ് ടു ആർ ദെൻ ഓർഡേർഡ് പെയർ എ സി ബിലോങ്സ് ടു ആർ അപ്പോൾ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം ഈ റിലേഷൻ ട്രാൻസിറ്റീവ് ആകുമെന്ന് അപ്പോൾ ലെറ്റ് ഓർഡേർഡ് പെയർ എ ബി ബിലോങ്സ് ടു ആർ ആൻഡ് ഓർഡേർഡ് പെയർ ബി സി ബിലോങ്സ് ടു ആർ ഇപ്പോൾ എ ബി എന്ന് പറയുന്നത് ആറിലുണ്ടെങ്കിൽ മോഡുലസ് എ മൈനസ് ബി എന്ന് പറയുന്നത് എന്താണ് ഇസ് ഈവൻ ബി സി എന്ന് പറയുന്നത് ആറിലുണ്ടെങ്കിൽ അബ്സല്യൂട്ട് വാല്യൂ ഓഫ് ബി മൈനസ് സി എന്ന് പറയുന്നത് എന്താ ഈവൻ ആണ് അല്ലേ അപ്പോൾ നമുക്ക് എ സി ബിലോങ്സ് ടു ആർ ആണെന്ന് കാണിക്കണം അതായത് അബ്സല്യൂട്ട് വാല്യൂ ഓഫ് എ മൈനസ് സി എന്ന് പറയുന്നതും ഈവൻ ആണെന്ന് കാണിക്കണം ഇവിടെ ശ്രദ്ധിക്കുക അബ്സല്യൂട്ട് വാല്യൂ ഓഫ് എ മൈനസ് ബി ഈവൻ ആണെന്ന് വെച്ചാൽ എ മൈനസ് ബി എന്ന് പറയുന്ന ഈ ടേം എന്തായിരിക്കും ഈവൻ ആയിരിക്കും നിങ്ങൾ ശ്രദ്ധിക്കുക ഒരു എക്സാമ്പിൾ നമ്മൾ തൊട്ട് മുമ്പ് പറഞ്ഞതാണ് 2, 4 എന്ന് പറഞ്ഞ് പെയർ എടുത്തു അപ്പോൾ അബ്സല്യൂട്ട് വാല്യൂ ഓഫ് 2 - 4 അതെന്താ നമുക്ക് കിട്ടിയേ അബ്സല്യൂട്ട് വാല്യൂ ഓഫ് -2 ദാറ്റ് ഈസ് ഈക്വൽ ടു 2 അതൊരു ഈവൻ നമ്പർ ആണെന്ന് കിട്ടി ദെൻ വാട്ട് അബൌട്ട് ദിസ് ടേം 2 - 4 2 - 4 എന്ന് പറഞ്ഞാൽ -2 ആണ് ഈ -2 എന്ന് പറയുന്നത് എന്താണ് ഒരു ഈവൻ നമ്പർ തന്നെയാണ് അല്ലേ അപ്പോൾ എ മൈനസ് ബി എന്ന് പറയുന്നത് അബ്സല്യൂട്ട് വാല്യൂ ഓഫ് എ മൈനസ് ബി ഈവൻ ആണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ഈ ടേം എന്തായിരിക്കും ഈവൻ ആയിരിക്കും അതേപോലെ തന്നെ അബ്സല്യൂട്ട് വാല്യൂ ഓഫ് ബി മൈനസ് സി ഈവൻ ആണെന്നുണ്ടെങ്കിൽ ബി മൈനസ് സി എന്ന് പറയുന്ന ടേം എന്തായിരിക്കും ഈവൻ ആയിരിക്കും ഓക്കെ ഇനി നമുക്ക് എ മൈനസ് സീൻ്റെ കേസ് നോക്കാം അത് നമ്മൾ കുറേ വട്ടം ചെയ്ത പോലെ തന്നെയാണ് ചെയ്യേണ്ടത് എ മൈനസ് സി അത് ആറിലുണ്ടോയെന്ന് ചെക്ക് ചെയ്ത് നോക്കാം അപ്പം എങ്ങനെ ചെയ്യണം എ മൈനസ് സി ഇതിൻ്റെ ഇടയിൽ നമ്മൾ എന്ത് ചെയ്യും ഒരു മൈനസ് ബിയും പ്ലസ് ബിയും ഇൻട്രൊഡ്യൂസ് ചെയ്യും ഇപ്പോൾ എ മൈനസ് ബി എന്ന് പറഞ്ഞൊരു ടേം കിട്ടി ഇവിടെ ബി മൈനസ് സി എന്ന് പറഞ്ഞ ടേം കിട്ടി ഇപ്പോൾ എ മൈനസ് ബി നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട് അതെന്താണ് ഈവൻ ആണ് ബി മൈനസ് സി എന്ന് പറയുന്നതും ഈവൻ ആണ് അല്ലേ ഇപ്പോൾ രണ്ട് ഈവൻ നമ്പേഴ്സിന് ആഡ് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് എന്ത് കിട്ടും ഒരു ഈവൻ നമ്പർ തന്നെയാണ് കിട്ടുക ഇപ്പോൾ എ മൈനസ് സി എന്ന് പറയുന്നത് ഈവൻ ആണെന്ന് കിട്ടി ഇപ്പോൾ അബ്സല്യൂട്ട് വാല്യൂ ഓഫ് എ മൈനസ് സി എന്ത് തന്നെയായിരിക്കും ഈവൻ ആയിരിക്കും അല്ലേ അപ്പോൾ നമ്മുടെ പ്രൂഫ് കംപ്ലീറ്റ് ആയി ദറ്റ് ഈസ് ഓർഡേർഡ് പെയർ എ സി ബിലോങ്സ് ടു ആർ ആണെന്ന് കിട്ടി അപ്പോൾ ഈ റിലേഷൻ എന്തായി ട്രാൻസിറ്റീവ് ആയി അപ്പോൾ നമുക്ക് തന്നിട്ടുള്ള റിലേഷൻ റിഫ്ലക്സീവ് ആണ് സിമെട്രിക് ആണ് ട്രാൻസിറ്റീവ് ആണ് അതുകൊണ്ട് ഇതെന്താണ് ഒരു ഈക്വാലൻസ് റിലേഷനാണ് അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് കംപ്ലീറ്റ് ആയി ഇനി നെക്സ്റ്റ് പാർട്ട് നോക്കാം എന്താ പറയണത് ഷോ ദാറ്റ് ഓൾ ദ എലമെൻറ്റ്സ് ഓഫ് സെറ്റ് 1, 3, 5 ആർ റിലേറ്റഡ് ടു ഈച്ച് അതർ ആൻഡ് ഓൾ എലമെൻറ്റ്സ് ഓഫ് സെറ്റ് 2, 4 ആർ റിലേറ്റഡ് ടു ഈച്ച് അതർ നമുക്കൊരു സെറ്റ് തന്നിട്ടുണ്ട് സെറ്റ് 1, 3, 5 ഈ സെറ്റിലത്തെ ഏത് രണ്ട് എലമെൻറ്റ്സ് എടുത്താലും അത് ഈ കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യണ്ടോന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി അപ്പം നമുക്ക് എടുക്കാം ഓർഡേർഡ് പെയർ 1, 3 എന്ന് പറയുന്ന പെയർ ഈ ആറിലുണ്ടോ എന്ന് നോക്കുക അപ്പം എന്ത് ചെയ്യുക എയുടെ ഭാഗത്ത് 1 ബിയുടെ ഭാഗത്ത് 3 സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക അപ്പം എന്ത് കിട്ടും അബ്സല്യൂട്ട് വാല്യൂ ഓഫ് 1 - 3 അല്ലേ ദറ്റ് ഇസ് ഈക്വൽ ടു അബ്സല്യൂട്ട് വാല്യൂ ഓഫ് -2 ദറ്റ് ഇസ് ഈക്വൽ ടു 2 വിച്ച് ഇസ് ഈവൻ അപ്പോൾ 1, 3 എന്ന് പറയണത് ആറിലുണ്ടെന്ന് കിട്ടി ഓക്കെ ഇനി ഇതിനെ മറിച്ചിട്ടാലോ 3, 1 അല്ലേ അതെന്താണ് അബ്സല്യൂട്ട് വാല്യൂ ഓഫ് 3 - 1 ആണ് ദറ്റ് ഇസ് ഈക്വൽ ടു അബ്സല്യൂട്ട് വാല്യൂ ഓഫ് 2 ദറ്റ് ഇസ് ഈവൻ ഓർഡേർഡ് പെയർ 3, 1 എന്ന് പറയണതും ആറിലുണ്ടെന്ന് കിട്ടി ഇനി നെക്സ്റ്റ് പെയർ എടുക്കുക അപ്പോൾ 3, 5 എടുക്കുക ഓർഡേർഡ് പെയർ 3, 5 എടുക്കുക അപ്പോൾ എയുടെ ഭാഗത്ത് 3 ബിയുടെ ഭാഗത്ത് 5 സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക നമുക്ക് അബ്സല്യൂട്ട് വാല്യൂ ഓഫ് 3 - 5 എന്ന് കിട്ടും ഇപ്പോൾ 3 - 5 എന്ന് പറയുന്നത് -2 ആണ് ആൻഡ് അബ്സല്യൂട്ട് വാല്യൂ ഓഫ് -2 ഇസ് 2 വിച്ച് ഇസ് ഈവൻ ഇനി ഇതിനെ മറിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് 5, 3 കിട്ടും അപ്പോൾ അതെന്താണ് അബ്സല്യൂട്ട് വാല്യൂ ഓഫ് 5 - 3 ദറ്റ് ഇസ് ഈക്വൽ ടു 2 വിച്ച് ഇസ് ഈവൻ അല്ലേ അപ്പോൾ 3, 5 എന്ന് പറയുന്ന പെയറും 5, 3 എന്ന് പറയുന്ന പെയറും നമ്മുടെ ആറിലുണ്ടെന്ന് കിട്ടി ഇനി ഏത് പെയർ എടുക്കുക 1, 5 എന്ന് പറഞ്ഞ പെയർ എടുക്കാം ഓർഡേർഡ് പെയർ 1, 5 എന്ത് ചെയ്യുക എയുടെ ഭാഗത്ത് 1 സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക ബിയുടെ ഭാഗത്ത് 5 സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക അപ്പോൾ അബ്സല്യൂട്ട് വാല്യൂ ഓഫ് 1 - 5 ദറ്റ് ഇസ് ഈക്വൽ ടു -4 അല്ലേ അബ്സല്യൂട്ട് വാല്യൂ ഓഫ് -4 ദറ്റ് ഇസ് ഈക്വൽ ടു 4 വിച്ച് ഇസ് ഈവൻ ഇനി ഇതിനെ മറിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഓർഡേർഡ് പെയർ 5, 1 കിട്ടും അപ്പോൾ എന്താ ചെയ്യുക ഇപ്പോൾ എയുടെ ഭാഗത്ത് 5 ബിയുടെ ഭാഗത്ത് 1 സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക അപ്പോൾ അബ്സല്യൂട്ട് വാല്യൂ ഓഫ് 5 - 1 ദറ്റ് ഇസ് ഈക്വൽ ടു 4 വിച്ച് ഇസ് ഈവൻ അപ്പോൾ ഓർഡേർഡ് പെയർ 1, 5 എന്ന് പറയുന്നതും ഓർഡേർഡ് പെയർ 5, 1 എന്ന് പറയുന്നതും ആറിലുണ്ടെന്ന് കിട്ടി അപ്പോൾ നമ്മൾ പ്രൂവ് ചെയ്തു ഓൾ എലമെൻറ്റ്സ് ഓഫ് സെറ്റ് 1, 3, 5 ആർ റിലേറ്റഡ് ടു ഈച്ച് അതർ ഓക്കെ ഇനി ഇതേപോലെ തന്നെ നമുക്ക് സെറ്റ് 2, 4 കേസ് നോക്കണം
ഇതേപോലെ തന്നെ ചെയ്യാ ഇതിൽ ആകെ രണ്ട് എലമെന്റ് ഉള്ളോ അപ്പോൾ 2 4 എടുത്തു 2 4 എന്ന് പറയുന്നത് 6 ൽ ഉണ്ടോ നോക്കാം അപ്പോൾ 6 ൽ ഉണ്ടെങ്കിൽ എന്താണ് എ യുടെ ഭാഗത്ത് 2 സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാ ബി യുടെ ഭാഗത്ത് 4 സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാ അപ്പോൾ എബ്സല്യൂട്ട് വാല്യൂ ഓഫ് 2 മൈനസ് 4 എന്ന് കിട്ടും ദാറ്റ് ഈസ് ഈക്വൽ ടു എബ്സല്യൂട്ട് വാല്യൂ ഓഫ് മൈനസ് 2 ദാറ്റ് ഈസ് ഈക്വൽ ടു 2 വിച്ച് ഈസ് ഈവൻ അപ്പോൾ 2 4 എന്ന് പറയുന്നത് 6 ൽ ഉണ്ടെന്ന് കിട്ടി ദെൻ വാട്ട് അബൌട്ട് 4 2 എയുടെ ഭാഗത്ത് 4 സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാ ബി യുടെ ഭാഗത്ത് 2 സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാ അപ്പോൾ എബ്സല്യൂട്ട് വാല്യൂ ഓഫ് 4 മൈനസ് 2 ദാറ്റ് ഈസ് ഈക്വൽ ടു എബ്സല്യൂട്ട് വാല്യൂ ഓഫ് 2 ദാറ്റ് ഈസ് ഈക്വൽ ടു 2 വിച്ച് ഈസ് ഈവൻ അപ്പോൾ 4 2 എന്ന് പറയുന്ന പെയറും 6 ൽ ഉണ്ടെന്ന് കിട്ടി അപ്പോൾ നമുക്ക് 2 4 എന്ന് പറയുന്ന സെറ്റിലത്തെ എലമെന്റ്സും പരസ്പരം റിലേറ്റഡ് ആണെന്ന് കിട്ടി അപ്പോൾ അതാണ് നമുക്ക് ഷോ ചെയ്യാനായിട്ട് ഉണ്ടായിരുന്നത് അല്ലേ അപ്പോൾ ഓൾ എലമെന്റ്സ് ഓഫ് സെറ്റ് 1 3 5 ആർ റിലേറ്റഡ് ടു ഈച്ച് അതർ ആൻഡ് ഓൾ എലമെന്റ്സ് ഓഫ് സെറ്റ് 2 4 ആർ റിലേറ്റഡ് ടു ഈച്ച് അതർ But no elements of set 1 3 5 is related to any elements of set 2 4. So 1 3 5 nu parna set ilte elements onnum 2 4 node related alla nu kaanikkanam. Adayithu ee condition violate cheyyundennu kaanikkam. Appo nammal oru pair edukkana ordered pair 1 2. Appo 1 2 nu parayanathu 6 il undavanayittu paadilla. Adana namukku kaanikkande. Appo namukku check cheythu nokkam. Appo 1 2 nu parayanathu ivide undengil 6 il undengil adhi condition satisfy cheyyum alle. അപ്പോൾ എയുടെ ഭാഗത്ത് 1 സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക ബിയുടെ ഭാഗത്ത് 2 സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക അല്ലേ അപ്പോൾ എബ്സല്യൂട്ട് വാല്യൂ ഓഫ് 1 മൈനസ് 2 എന്ന് കിട്ടും ദാറ്റ് ഈസ് ഈക്വൽ ടു വാല്യൂ ഓഫ് മൈനസ് 1 ആണ് ദാറ്റ് ഈസ് ഈക്വൽ ടു 1 വിച്ച് ഇസ് ഓഡ് നമ്പർ അല്ലേ ഈവൻ അല്ല അതുകൊണ്ട് ഓഡഡ് പെയർ 1 2 എന്ന് പറയുന്നത് നമ്മുടെ ആറിലില്ല അപ്പോൾ ഈ പെയർ ആറിലില്ല എന്ന് കിട്ടി ദെൻ വാട്ട് അബൌട്ട് 1 4 1 4 എടുക്കാന്ന് വെച്ചാലോ എന്ത് വരും എബ്സല്യൂട്ട് വാല്യൂ ഓഫ് 1 മൈനസ് 4 എന്ന് വരും അല്ലേ 1 മൈനസ് 4 എന്താണ് 3 ആണ് എബ്സല്യൂട്ട് വാല്യൂ ഓഫ് മൈനസ് 3 എന്ന് പറയുന്നത് 3 ആണ് അതും ഓഡ് നമ്പർ ആണ് അപ്പോൾ ഇയാളും നമ്മുടെ 6 ൽ ഇല്ലാന്ന് അപ്പോൾ ഈ പെയറും 6 ൽ ഇല്ലാന്ന് കിട്ടി ഇനി നെക്സ്റ്റ് പെയർ എടുക്കുക 3 2 അപ്പോൾ എന്ത് ചെയ്യുക എയുടെ ഭാഗത്ത് 3 ബിയുടെ ഭാഗത്ത് 2 സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക അപ്പോൾ എബ്സല്യൂട്ട് വാല്യൂ ഓഫ് 3 മൈനസ് 2 ദാറ്റ് ഈസ് ഈക്വൽ ടു എബ്സല്യൂട്ട് വാല്യൂ ഓഫ് 1 ദാറ്റ് ഇസ് 1 വിച്ച് ഇസ് ഓഡ് അല്ലേ നമുക്ക് ഈവൻ എന്നാണ് വേണ്ടത് എന്ന് പറയുന്നതും 6 ൽ ഇല്ലാന്നാണ് കിട്ടിയത് ഇനി വാട്ട് അബൌട്ട് 3 4 ഓഡഡ് പെയർ 3 4 വന്നാലോ അപ്പോൾ 3 മൈനസ് 4 എന്ന് വരും അതെന്താണ് -1 ആണ് എബ്സല്യൂട്ട് വാല്യൂ ഓഫ് -1 എന്ന് പറയുന്നതും 1 ആണ് അതും ഓഡ് ആണ് അപ്പോൾ 3 4 എന്ന് പറയുന്ന പെയറും 6 ൽ ഇല്ലാന്ന് കിട്ടി ഇനി നെക്സ്റ്റ് പെയർ നോക്കുക 5 2 ഓഡഡ് പെയർ 5 2 അപ്പോൾ എയുടെ ഭാഗത്ത് 5 ഉം ബിയുടെ ഭാഗത്ത് 2 സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക അപ്പോൾ നമുക്ക് എന്ത് കിട്ടും 5 മൈനസ് 2 ദാറ്റ് ഇസ് 3 അല്ലേ 3 എന്ന് പറയുന്നത് ഓഡ് ആണ് ദെൻ വാട്ട് അബൌട്ട് 5 4 എബ്സല്യൂട്ട് വാല്യൂ ഓഫ് 5 മൈനസ് 4 ദാറ്റ് ഇസ് 1 അതും ഓഡ് ആണ് അതുകൊണ്ട് ഓഡഡ് പെയർ 5 2 എന്ന് പറയുന്നതും മാറിലില്ല അതേപോലെ ഓഡഡ് പെയർ 5 4 എന്ന് പറയുന്നതും മാറിലില്ല അപ്പോൾ ഈ രണ്ട് സെറ്റിലത്തെ എലമെന്റ്സ് പരസ്പരം റിലേറ്റഡ് അല്ല എന്ന് കിട്ടി അപ്പോൾ ഇങ്ങനെയാണ് കാണിക്കേണ്ടത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു 9th ക്വസ്റ്റ്യൻ നോക്കുക ഷോ ദാറ്റ് ദ റിലേഷൻ ആർ ഇൻ ദ സെറ്റ് എ ഇസ് ഈക്വൽ ടു സെറ്റ് എക്സ് ബിലോങ്സ് ടു ഇൻറ്റീജർ സച്ച് ദാറ്റ് 0 ലെസ് ദാൻ ഓർ ഈക്വൽ ടു എക്സ് ലെസ് ദാൻ ഓർ ഈക്വൽ ടു 12 ഗിവൻ ബൈ എന്ന് പറഞ്ഞ് രണ്ട് റിലേഷൻ നമുക്ക് തന്നിട്ടുണ്ട് ഇസ് ആൻ ഈക്വാലൻസ് റിലേഷൻ ഫൈൻഡ് ദ സെറ്റ് ഓഫ് ഓൾ എലമെന്റ്സ് റിലേറ്റഡ് ടു 1 ഇൻ ഈച്ച് കേസ് അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് രണ്ട് റിലേഷൻ തന്നിട്ടുണ്ട് ഈ രണ്ട് റിലേഷനും ഈക്വാലൻസ് റിലേഷൻ ആണെന്ന് പ്രൂവ് ചെയ്യണം അതിനുശേഷം ഈ 1 എന്ന് പറയുന്ന നമ്പർ വേറെ ഏതൊക്കെ എലമെന്റ്സിനോടാണ് റിലേറ്റഡ് ആയോക്കണത് അതും കൂടി എടുത്ത് എഴുതണം ഈ സെറ്റിനെ റോസ്റ്റർ ഫോമിൽ എഴുതാം എ ഇസ് ഈക്വൾ ടു എയിലത്തെ എലമെന്റ്സ് ഏതൊക്കെയാണ് 0 തൊട്ട് 12 വരെ അല്ലേ അപ്പോൾ 0 1 2 3 അപ് ടു 12 ഇവിടെ ലെസ് ദാൻ ഓർ ഈക്വൽ ടു ഉള്ള കാരണം 0 12 ഇൻക്ലൂഡഡ് ആണ് അപ്പോൾ അത് എഴുതി കഴിഞ്ഞു ഇനി നമുക്ക് ഈ റിലേഷൻ ഈക്വാലൻസ് റിലേഷൻ ആണെന്ന് പ്രൂവ് ചെയ്യാം അപ്പോൾ ഈക്വാലൻസ് റിലേഷൻ്റെ കണ്ടീഷൻ എന്താ റിഫ്ലക്സീവ് ആവണം സിമെട്രിക് ആവണം ട്രാൻസിറ്റീവ് ആവണം ഇത് 3 ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അതെന്തായി മാറും ഈക്വാലൻസ് റിലേഷനായി മാറും അപ്പോൾ നമുക്ക് റിഫ്ലക്സീവിൻ്റെ കേസ് നോക്കാം ഈ റിലേഷൻ റിഫ്ലക്സീവ് ആവോ അതിൻ്റെ കണ്ടീഷൻ എന്താണ് ഒരു എലമെന്റ് എ എന്ന് പറയുന്നത് സെറ്റ് എ എന്ന് എടുക്കാന്ന് വെച്ചാൽ ഓർഡർഡ് പെയർ എ എ ബിലോങ്സ് ടു ആർ അപ്പോൾ ഇവിടുത്തെ എലമെന്റ്സ് ചെയ്താൽ 0 1 2 അപ് ടു 12 അല്ലേ അപ്പോൾ 0 ബിലോങ്സ് ടു എ ആണെന്നുണ്ടെങ്കിൽ ഓർഡർഡ് പെയർ 0 0 എന്ന് പറയുന്നത് ആറിൽ വേണം അതായത് ഇവിടെ നോക്കാന്ന് വെച്ചാൽ എബ്സല്യൂട്ട് വാല്യൂ ഓഫ് 0 മൈനസ് 0 എന്ന് പറയുന്നത് എന്താവണം മൾട്ടിപ്പിൾ ഓഫ് 4 ആവണം അപ്പോൾ 0 മൈനസ് 0 എന്ന് പറയുന്നത് 0 ആണ് 0 എന്ന് പറയുന്നത് മൾട്ടിപ്പിൾ ഓഫ് 4 ആണ് അതുകൊണ്ട് 0 0 എന്ന് പറയുന്ന ഈ പെയർ ആറിലുണ്ട് അങ്ങനെ തന്നെയാണ് ബാക്കിയുള്ള എല്ലാ കേസും വരിക അപ്പോൾ 1 എന്ന് പറഞ്ഞ എലിമെൻറ്റ് നമ്മൾ സെറ്റ് എ എന്ന് എടുക്കാന്ന് വെച്ചാൽ ഓർഡേഡ് പെയർ 1 1 എന്ന് പറയുന്നത് ആറിൽ വേണം അല്ലേ അപ്പോൾ ഇത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക എയുടെ ഭാഗത്തും ബിയുടെ ഭാഗത്തും 1 സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക അപ്പോൾ 1 മൈനസ് 1 എന്ന് വരും
വൺ മൈനസ് വൺ എന്താണ് സീറോ ആണ് അബ്സല്യൂട്ട് വാല്യൂ ഓഫ് സീറോ എന്ന് പറയുന്നത് സീറോ ആണ് സീറോ എന്ന് പറയുന്നത് മൾട്ടിപ്പിൾ ഓഫ് ഫോർ ആണ് അതുകൊണ്ട് വൺ വൺ എന്ന് പറയുന്ന പേരും ആറിലുണ്ട് അങ്ങനെ നിങ്ങളെല്ലാം നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക ഇനി ട്വൽവിൻ്റെ കേസ് നോക്കുക വെച്ചാൽ ട്വൽവ് ബിലോങ്സ് ടു എ ആണ് അങ്ങനെയാണെങ്കിൽ ട്വൽവ് ട്വൽവ് എന്ന് പറയണ ഈ പേരും ആറിൽ വേണം അല്ലേ ട്വൽവ് ട്വൽവ് ആറിലുണ്ടെങ്കിൽ നമുക്ക് എന്ത് കിട്ടും അബ്സല്യൂട്ട് വാല്യൂ ഓഫ് ട്വൽവ് മൈനസ് ട്വൽവ് എന്ന് കിട്ടും അല്ലേ അബ്സല്യൂട്ട് വാല്യൂ ഓഫ് ട്വൽവ് മൈനസ് ട്വൽവ് എന്താ സീറോ ആണ് അതും മൾട്ടിപ്പിൾ ഓഫ് ഫോർ ആണ് അപ്പൊ നമുക്ക് എന്ത് കിട്ടി ഫോർ എവ്രി എ ബിലോങ്സ് ടു എ ഓർഡേർഡ് പെയർ എ എന്ന് പറയുന്നത് ആറിലുണ്ടെന്ന് കിട്ടി അതുകൊണ്ട് ഈ റിലേഷൻ എന്താണ് റിഫ്ലെക്സീവ് ആണ് ഇനി സിമെട്രിക്കിന്റെ കേസ് ഇപ്പൊ സിമെട്രിക്കിന്റെ കണ്ടീഷൻ എന്താ ഇഫ് ഓർഡേർഡ് പെയർ എ ബി ബിലോങ്സ് ടു ആർ ദെൻ ഓർഡേർഡ് പെയർ ബി എ ബിലോങ്സ് ടു ആർ ഇപ്പൊ ലെറ്റ് ഓർഡേർഡ് പെയർ എ ബി ബിലോങ്സ് ടു ആർ നമ്മൾ അസ്യൂം ചെയ്യുക എ ബി എന്ന് പറയുന്നത് ആറിലുണ്ടെന്ന് അങ്ങനെയാണെങ്കിൽ ഈ കണ്ടീഷൻ ഹോൾഡ് ചെയ്യും അല്ലേ അബ്സല്യൂട്ട് വാല്യൂ ഓഫ് എ മൈനസ് ബി ഇസ് മൾട്ടിപ്പിൾ ഓഫ് ഫോർ എന്ന് കിട്ടും ഇപ്പൊ എ മൈനസ് ബി എന്ന് പറയുന്നത് മൾട്ടിപ്പിൾ ഓഫ് ഫോർ ആണെങ്കിൽ ബി മൈനസ് എ എന്ന് പറയുന്നതും മൾട്ടിപ്പിൾ ഓഫ് ഫോർ ആയിരിക്കും അല്ലെ അപ്പൊ അബ്സല്യൂട്ട് വാല്യൂ ഓഫ് ബി മൈനസ് എ ഇസ് മൾട്ടിപ്പിൾ ഓഫ് ഫോർ നമ്മൾ തൊട്ട് മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഈവന്റെ കേസ് നമ്മൾ നോക്കിയില്ലേ എ മൈനസ് ബി ഈവൻ ആണെച്ചാൽ ബി മൈനസ് എ ഈവൻ ആവും അത് തന്നെ മൾട്ടിപ്പിൾ ഓഫ് ഫോറിന്റെ കേസിലും ദിസ് ഇംപ്ലൈസ് ഓർഡേർഡ് പെയർ ബി എ ബിലോങ്സ് ടു ആർ അതുകൊണ്ട് ഈ റിലേഷൻ എന്താണ് സിമെട്രിക് ആണ് ഇനി ട്രാൻസിറ്റീവിന്റെ കേസ് നോക്കാം ക്വസ്റ്റ്യൻ നമ്പർ 8 ചെയ്തില്ലേ അതേപോലെ തന്നെയാണ് ഇവിടത്തെയും ട്രാൻസിറ്റീവിന്റെ കേസ് ഒരു മാറ്റമില്ല അവിടെ ഈവൻ ആയിരുന്നു ഇവിടെ മൾട്ടിപ്പിൾ ഓഫ് ഫോർ അത് മാത്രമേ ഒരു വ്യത്യാസമുള്ളൂ അപ്പൊ നമുക്ക് എഴുതാം അപ്പൊ എന്താണ് അതിന്റെ കണ്ടീഷൻ ഇഫ് ഓർഡേർഡ് പെയർ എ ബി ബിലോങ്സ് ടു ആർ ആൻഡ് ഓർഡേർഡ് പെയർ ബി സി ബിലോങ്സ് ടു ആർ ദെൻ ഓർഡേർഡ് പെയർ എ സി ബിലോങ്സ് ടു ആർ അപ്പോ ഇപ്പൊ എന്താ ചെയ്യുക ലെറ്റ് ഓർഡേർഡ് പെയർ എ ബി ബിലോങ്സ് ടു ആർ ആൻഡ് ഓർഡേർഡ് പെയർ ബി സി ബിലോങ്സ് ടു ആർ അങ്ങനെയാണെങ്കിൽ എ ബി എന്ന് പറയുന്നത് ആറിലുണ്ടെങ്കിൽ അബ്സല്യൂട്ട് വാല്യൂ ഓഫ് എ മൈനസ് ബി ഇസ് മൾട്ടിപ്പിൾ ഓഫ് ഫോർ ഇസ് എം ഓഫ് ഫോർ അല്ലെ ആൻഡ് ബി സി എന്ന് പറയുന്ന പെയർ ആറിലുണ്ടെങ്കിൽ അബ്സല്യൂട്ട് വാല്യൂ ഓഫ് ബി മൈനസ് സി ഇസ് മൾട്ടിപ്പിൾ ഓഫ് ഫോർ അബ്സല്യൂട്ട് വാല്യൂ ഓഫ് എ മൈനസ് ബി മൾട്ടിപ്പിൾ ഓഫ് ഫോർ ആണെന്ന് വെച്ചാൽ എ മൈനസ് ബി എന്ന് പറഞ്ഞ ഈ ടേമും മൾട്ടിപ്പിൾ ഓഫ് ഫോർ ആയിരിക്കും ദിസ് ഇംപ്ലൈസ് എ മൈനസ് ബി ഇസ് മൾട്ടിപ്പിൾ ഓഫ് ഫോർ സെയിം വേ അബ്സല്യൂട്ട് വാല്യൂ ഓഫ് ബി മൈനസ് സി മൾട്ടിപ്പിൾ ഓഫ് ഫോർ ആണെന്ന് വെച്ചാൽ ബി മൈനസ് സി എന്ന് പറഞ്ഞാൽ ഈ ടേം എന്തായിരിക്കും ഇസ് മൾട്ടിപ്പിൾ ഓഫ് ഫോർ പിന്നെ നമ്മൾ മുമ്പ് ചെയ്യാറുള്ള പോലെ തന്നെ എ മൈനസ് സി എന്ന് എടുക്കുക എ മൈനസ് സീൻ്റെ ഇടയിൽ നമ്മളൊരു മൈനസ് ബി പ്ലസ് ബി ഇൻട്രൊഡ്യൂസ് ചെയ്യുക അപ്പം എ മൈനസ് ബി എന്ന് പറയണത് നമ്മൾ എഴുതിയിട്ടായിരുന്നു ദാറ്റ് ഇസ് മൾട്ടിപ്പിൾ ഓഫ് ഫോർ എന്ന് ആൻഡ് ബി മൈനസ് സി എന്ന് പറയണതും മൾട്ടിപ്പിൾ ഓഫ് ഫോർ ആണ് അപ്പം നമുക്ക് എന്ത് കിട്ടും എ മൈനസ് സി എന്ന് പറയണതും മൾട്ടിപ്പിൾ ഓഫ് ഫോർ ആണെന്ന് കിട്ടും ഇപ്പം അബ്സല്യൂട്ട് വാല്യൂ ഓഫ് എ മൈനസ് സി ഇപ്പം എ മൈനസ് സി മൾട്ടിപ്പിൾ ഓഫ് ഫോർ ആണെന്ന് വെച്ചാൽ അബ്സല്യൂട്ട് വാല്യൂ ഓഫ് എ മൈനസ് സി എന്താണ് മൾട്ടിപ്പിൾ ഓഫ് ഫോർ ആണ് അപ്പം നമുക്ക് എന്ത് കിട്ടും ദിസ് ഇംപ്ലൈസ് ഓർഡേർഡ് പെയർ എ സി ബിലോങ്സ് ടു ആർ ഇപ്പം തന്നിട്ടുള്ള റിലേഷൻ ട്രാൻസിറ്റീവ് ആയി അല്ലേ ആണ് ഈ റിലേഷൻ റിഫ്ലെക്സീവ് ആണ് സിമെട്രിക് ആണ് ട്രാൻസിറ്റീവ് ആണ് അതുകൊണ്ട് ഈ റിലേഷൻ ഒരു ഈക്വാലൻസ് റിലേഷൻ ആണ് അപ്പം അത് മനസ്സിലായി വിചാരിക്കുന്നു ഇപ്പം ഈക്വാലൻസ് റിലേഷൻ്റെ കേസ് നമ്മൾ പ്രൂവ് ചെയ്തു പിന്നെ ഇവിടെ പറയുന്നുണ്ട് ഫൈൻഡ് ദ സെറ്റ് ഓഫ് ഓൾ എലമെൻറ്റ്സ് റിലേറ്റഡ് ടു വൺ ഇൻ ഈച്ച് കേസ് അപ്പോൾ ഈ കേസിൽ ഏതൊക്കെ എലമെൻറ്റ്സ് ആണ് വണ്ണിനോട് റിലേറ്റഡ് ആയിട്ടുള്ളതെന്നും എഴുതണം അതായത് ഓർഡേർഡ് പെയർ വൺ കോമ ഏതൊരു എലമെൻറ്റ് വരും അതെന്ന് പറയണത് ഈ ആറിൽ ഉണ്ടാവണം അതായത് അബ്സല്യൂട്ട് വാല്യൂ ഓഫ് വൺ മൈനസ് ദിസ് എലമെൻറ്റ് ഇനി എക്സ് ആയിട്ട് എടുക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ വൺ മൈനസ് എക്സ് എന്ന് പറയണത് എന്തായിരിക്കണം മൾട്ടിപ്പിൾ ഓഫ് ഫോർ ആയിരിക്കണം ഓക്കെ ഈ കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യണ എലമെൻസിനെ നമ്മൾ എടുത്ത് എഴുതുക ഇതാണ് വേണ്ടത് ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയാന്ന് വെച്ചാൽ ഓർഡേർഡ് പെയർ വൺ വൺ അതെന്ന് പറയണത് ആറിലില്ലേ എന്താ കാരണം അബ്സല്യൂട്ട് വാല്യൂ ഓഫ് വൺ മൈനസ് വൺ ദാറ്റ് ഇസ് സീറോ സീറോ എന്ന് പറയണത് മൾട്ടിപ്പിൾ ഓഫ് ഫോർ ആണ് അപ്പോൾ വൺ എന്ന് പറയണത് വണ്ണിനോട് റിലേറ്റഡ് ആണ് അപ്പോൾ ഈ വൺ വൺ ബിലോങ്സ് ടു ആർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ വൺ ഇസ് റിലേറ്റഡ് ടു വൺ ഇനി അതേപോലെ വണ്ണിനോട് റിലേറ്റഡ് ആവണ വേറെ എലമെൻസ് നിങ്ങൾ കണ്ടുപിടിക്കുക അപ്പോൾ വൺ ടു റിലേറ്റഡ് ആണോ ഓർഡേർഡ് പെയർ വൺ ടു റിലേറ്റഡ് ആണോ എങ്ങനെ ചെക്ക് ചെയ്യുക അബ്സല്യൂട്ട് വാല്യൂ ഓഫ് വൺ മൈനസ് ടു ചെയ്യുക വൺ മൈനസ് ആണ് വൺ ആണ് അല്ലേ വൺ എന്ന് പറയണത് മൾട്ടിപ്പിൾ ഓഫ് ഫോർ അല്ല വൺ ടു എന്ന് പറയണത് ആറിലില്ല എന്ന് കിട്ടി അതായത് വൺ എന്ന് പറയണത് ടുവിനോട് റിലേറ്റഡ് അല്ല എന്ന് കിട്ടി അതേപോലെ നിങ്ങൾ ബാക്കിയുള്ള എലമെൻസിനെ ചെക്ക് ചെയ്യുക
1 3 1 - 3 2 2 മൾട്ടിപ്ലൈ ഓഫ് 4 അല്ല ഇനി 4 എടുക്കാഞ്ചാലോ 1 - 4 അതെന്താ 3 ആണ് 3 എന്ന് പറയുന്നതും മൾട്ടിപ്ലൈ ഓഫ് 4 അല്ല ഇനി 5 എടുക്കാഞ്ചാലോ 1 - 5 അല്ലേ അപ്പോൾ 1 - 5 എന്ന് പറയുന്നത് 4 ആണ് 4 ഈസ് മൾട്ടിപ്ലൈ ഓഫ് 4 അപ്പോൾ 1, 5 എന്ന് പറയുന്നത് റിലേഷനിൽ ഉണ്ട് അതായത് 1 ഈസ് റിലേറ്റഡ് ടു 5 ഓർഡർ പെയർ 1, 5 എന്ന് പറയുന്നത് എന്താണ് അബ്സല്യൂട്ട് വാല്യൂ ഓഫ് 1 - 5 അല്ലേ ദാറ്റ് ഈസ് ഈക്വൽ ടു അബ്സല്യൂട്ട് വാല്യൂ ഓഫ് -4 ദാറ്റ് ഈസ് ഈക്വൽ ടു 4 അല്ലേ അതെന്താണ് 4 എന്ന് പറയുന്നത് മൾട്ടിപ്പിൾ ഓഫ് 4 ആണ് അതുകൊണ്ട് ഓർഡർ പെയർ 1, 5 എന്ന് പറയുന്നത് റിലേഷനിൽ ഉണ്ട് അപ്പോൾ 1 എന്ന് പറയുന്നത് 5നോട് റിലേറ്റഡ് ആണ് ഇനി ഇവിടെ 6 ഉണ്ട് അപ്പോൾ 1, 6 എടുക്കാൻ വെച്ചാലോ 1, 6 അത് 6ലുണ്ടോ ഇല്ല എന്താണെന്ന് വെച്ചാൽ 1 - 6 എന്ന് പറയുന്നത് എന്താണ് 5 ആണ് അല്ലേ 5 എന്ന് പറയുന്നത് മൾട്ടിപ്പിൾ ഓഫ് 4 അല്ല ഇനി 7 എടുത്ത് നോക്കുക അപ്പോൾ അബ്സല്യൂട്ട് വാല്യൂ ഓഫ് 1 - 7 എന്ന് പറയുന്നത് അബ്സല്യൂട്ട് വാല്യൂ ഓഫ് -6 അതെന്ന് പറയുന്നതും മൾട്ടിപ്പിൾ ഓഫ് 4 അല്ല ഇനി ഇനിയിപ്പോൾ 8 കേസ് നോക്കുക 1, 8 അപ്പോൾ നമുക്ക് എന്ത് കിട്ടും അബ്സല്യൂട്ട് വാല്യൂ ഓഫ് 1 - 8 അല്ലേ അപ്പോൾ 1 - 8 എന്ന് പറയുന്നത് 7 അല്ലേ അബ്സല്യൂട്ട് വാല്യൂ ഓഫ് -7 എന്ന് പറയുന്നത് 7 ആണ് ദാറ്റ് ഈസ് ഓൾസോ അതും മൾട്ടിപ്പിൾ ഓഫ് 4 അല്ല അപ്പോൾ 1, 9 എടുത്ത് നോക്കുക 1, 9 എടുക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ 1 - 9 എന്ന് പറയുന്നത് -8 ആണ് ദാറ്റ് ഈസ് ഈക്വൽ ടു 8 അബ്സല്യൂട്ട് വാല്യൂ ഓഫ് -8 ദാറ്റ് ഈസ് ഈക്വൽ ടു 8 അപ്പോൾ 8 എന്ന് പറയുന്നത് മൾട്ടിപ്പിൾ ഓഫ് 4 ആണ് സോ നമുക്കെന്ത് സോ ഈ ഓർഡേർഡ് പെയർ എന്ന് പറയുന്നത് റിലേഷനിലുണ്ട് സോ നമുക്ക് എങ്ങനെ എഴുതാം 1 is related to 9 എന്ന് എഴുതാൻ പറ്റും അല്ലേ അപ്പോൾ ഓർഡേർഡ് പെയർ 1, 9 ബിലോങ്സ് ടു ആർ ദിസ് ഇംപ്ലൈസ് 1 is related to 9 ഇനി ബാക്കിയുള്ള പെയർസും കൂടി നിങ്ങൾ നോക്കുക 1, 10 അല്ലേ അപ്പോൾ നമുക്ക് എന്ത് കിട്ടും അബ്സല്യൂട്ട് വാല്യൂ ഓഫ് 1 - 10 ദാറ്റ് ഈസ് അബ്സല്യൂട്ട് വാല്യൂ ഓഫ് -9 അതും മൾട്ടിപ്പിൾ ഓഫ് 4 അല്ല അപ്പോൾ ഇത് എടുക്കാൻ പറ്റില്ല ഇനി ഓർഡേർഡ് പെയർ 1, 11 എടുക്കാൻ വെച്ചാലോ അപ്പോൾ അബ്സല്യൂട്ട് വാല്യൂ ഓഫ് 1 - 11 എന്ന് കിട്ടും ദാറ്റ് ഈസ് ഈക്വൽ ടു -10 ദാറ്റ് ഈസ് ഈക്വൽ ടു 10 ഇപ്പോൾ 10 എന്ന് പറയുന്നതും മൾട്ടിപ്പിൾ ഓഫ് 4 അല്ല അപ്പോൾ ഇത് എടുക്കാൻ പറ്റില്ല ലാസ്റ്റ് എലമെൻ്റ് എടുക്കുക ഓർഡേർഡ് പെയർ 1, 12 അല്ലേ അപ്പോൾ എന്ത് കിട്ടും അബ്സല്യൂട്ട് വാല്യൂ ഓഫ് 1 - 12 എന്ന് കിട്ടും ദാറ്റ് ഈസ് അബ്സല്യൂട്ട് വാല്യൂ ഓഫ് -11 അതെന്ന് പറയുന്നതും മൾട്ടിപ്പിൾ ഓഫ് 4 അല്ല ഇപ്പോൾ 1 എന്ന് പറയുന്നത് 12നോടും റിലേറ്റഡ് അല്ല അപ്പോൾ നമുക്ക് എന്ത് കിട്ടി 1 ഏതൊക്കെ എലമെൻസിനോടാണ് റിലേറ്റഡ് ആയിട്ടുള്ളത് 1, 5 and 9 അല്ലേ 1, 5, 9 ഇതാണ് നമ്മുടെ ആൻസർ ഇപ്പോൾ നെക്സ്റ്റ് റിലേഷൻ നോക്കുക ആർ ഇസ് ഈക്വൾ ടു സെറ്റ് ഓഫ് ഓൾ ഓർഡേർഡ് പെയർ എ ബി സച്ച് ദാറ്റ് എ ഇസ് ഈക്വൾ ടു ബി അല്ലെ ഈ റിലേഷനും ഈക്വാലൻസ് റിലേഷനാണ് പ്രൂവ് ചെയ്യണം ഇപ്പോൾ റിഫ്ലക്സീവ് സിമെട്രിക് ട്രാൻസിറ്റീവ് 3 ഹോൾഡ് ചെയ്യുന്നുണ്ടെന്ന് കാണിക്കുക അപ്പോൾ ഫസ്റ്റ് തന്നെ ഈ റിലേഷനിൽ ഏതൊക്കെ എലമെൻസ് വരുന്നത് നമുക്ക് കണ്ടുപിടിക്കാം അപ്പോൾ നമ്മൾ ഫസ്റ്റ് പാർട്ട് ചെയ്തില്ലേ അതിലും നിങ്ങൾക്ക് എലമെൻസ് ഒക്കെ കണ്ടുപിടിച്ച് ചെയ്യാം കേട്ടോ അതൊന്നും ഒരു പ്രശ്നമല്ല അപ്പോൾ ഇവിടെ എ ഇസ് ഈക്വൾ ടു ബി ആണ് ഇപ്പോൾ സെറ്റിൽ നിന്ന് ഞാൻ 0 എടുക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് കിട്ടും ഓർഡേർഡ് പെയർ 0, 0 ഇപ്പോൾ 1 എടുക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഓർഡേർഡ് പെയർ 1, 1 ഇനി സെറ്റിൽ 2 ഉണ്ട് അപ്പോൾ 2, 2 എന്ന് പറയണ ഈ പെയറും റിലേഷനിൽ ഉണ്ടാവും സെറ്റിൽ 3 ഉണ്ട് അപ്പോൾ 3, 3 എന്ന് പറയുന്ന പെയർ ഉണ്ടാവും അതേപോലെ നിങ്ങൾ ഓർഡേർഡ് പെയർ 12, 12 വരെ എഴുതുക അപ്പോൾ നമ്മൾ എലമെൻസ് ഒക്കെ എഴുതി കഴിഞ്ഞു ഇനി ഈ റിലേഷൻ റിഫ്ലക്സീവ് ആവുമെന്ന് നോക്കാം അപ്പോൾ അതിൻ്റെ കണ്ടീഷൻ എഴുതിയിട്ടുണ്ട് ഫോർ എവരി എ ബിലോങ്സ് ടു എ ഓർഡേർഡ് പെയർ എ എ ബിലോങ്സ് ടു ആർ അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഈ റിലേഷൻ റിഫ്ലക്സീവ് ആണെന്ന് എന്താ കാരണം എയിലത്തെ എല്ലാ എലമെൻസിൻ്റെയും ഡബിളറ്റ് ഇവിടെ കെടുക്കുന്നുണ്ട് അല്ലേ 0 എന്ന് പറയുന്നത് എയിലുണ്ട് അപ്പോൾ ഓർഡേർഡ് പെയർ 0, 0 എന്ന് പറയുന്നത് ആറിലുണ്ട് 1 എന്ന് പറയുന്നത് എയിലുണ്ട് അപ്പോൾ ഓർഡേർഡ് പെയർ 1, 1 എന്ന് പറയുന്നത് ആറിലുണ്ട് അങ്ങനെ 12 എന്ന് പറയുന്നത് എയിലുണ്ട് ഓർഡേർഡ് പെയർ 12, 12 എന്ന് പറയുന്നതും ആറിലുണ്ട് അതുകൊണ്ട് ഈ റിലേഷൻ എന്താണ് റിഫ്ലക്സീവ് ആണ് ഇനി വാട്ട് അബൌട്ട് സിമെട്രി സിമെട്രിക്കിൻ്റെ കണ്ടീഷൻ എന്താ ഇഫ് ഓർഡേർഡ് പെയർ എ ബി ബിലോങ്സ് ടു ആർ ദെൻ ഓർഡേർഡ് പെയർ ബി എ ബിലോങ്സ് ടു ആർ അപ്പോൾ ഈ റിലേഷൻ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായിണ്ടാവും ഇത് സിമെട്രിക് ആണ് എന്താ കാരണം ഇപ്പോൾ 0, 0 എന്ന് പറയുന്ന പെയർ നമ്മുടെ ആറിലുണ്ട് അല്ലേ അങ്ങനെയാണെങ്കിൽ 0, 0നെ മറിച്ചിട്ടാലും നമുക്ക് എന്ത് കിട്ടുക 0, 0 തന്നെയാണ് കിട്ടുക അത് ആറിലുണ്ട് അല്ലേ ഇപ്പോൾ 1, 1 എടുത്തു 1, 1നെ മറിച്ചിട്ടാൽ നമുക്ക് 1, 1 തന്നെയാണ് കിട്ടുക അതൊക്കെ ഇവിടുത്തെ എലമെൻസ് തന്നെയാണ് അല്ലേ അതുകൊണ്ട് ഈ റിലേഷൻ എന്താണ് സിമെട്രിക് ആണ് ഇനി ട്രാൻസിറ്റീവിൻ്റെ കേസ് നോക്കാം ട്രാൻസിറ്റീവിൻ്റെ കണ്ടീഷൻ എന്താ ഇഫ് ഓർഡേർഡ് പെയർ എ ബി ബിലോങ്സ് ടു ആർ ആൻഡ് ഓർഡേർഡ് പെയർ ബി സി ബിലോങ്സ് ടു ആർ ദെൻ ഓർഡേർഡ് പെയർ എ സി ബിലോങ്സ് ടു ആർ ഇപ്പോൾ ഇവിടുത്തെ കേസ് നോക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ
0 0 എടുത്തു 0 0 എന്ന് പറയുന്നത് 6 ൽ ഉണ്ട് അപ്പോൾ 0 എന്ന് സ്റ്റാർട്ട് ചെയ്യണ നെക്സ്റ്റ് ഓർഡർഡ് പെയർ നമ്മൾ ചൂസ് ചെയ്യണം പക്ഷേ ഇവിടെ നോക്കാം വെച്ചാൽ 0 ൽ സ്റ്റാർട്ട് ചെയ്യണ വേറെ ഓർഡർഡ് പെയർസ് ഒന്നുമില്ല ഇയാളുടെ കേസ് നമുക്ക് നോക്കാൻ പറ്റില്ല ഇനി 1 1 ന്റെ കേസ് എടുക്കാം ചാലോ 1 1 എന്ന് പറയുന്നത് 6 ൽ ഉണ്ട് ഇനി നെക്സ്റ്റ് പെയർ ചൂസ് ചെയ്യുമ്പോൾ 1 ൽ വേണം സ്റ്റാർട്ട് ചെയ്യാൻ ഇവിടെ നോക്കാൻ വെച്ചാൽ 1 ൽ സ്റ്റാർട്ട് ചെയ്യണ വേറെ ഓർഡർഡ് പെയർസ് ഒന്നും ഇവിടെ കാണാനില്ല നമ്മൾ ഒരു ക്വസ്റ്റ്യൻ ഇതേപോലത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു അപ്പോൾ ഇവിടെ എ ബി എന്ന് പറയുന്ന പേരുണ്ട് ബി സി എന്ന് പറയുന്ന പേർ ഇവിടെ കാണാനില്ല ഇറ്റ്സ് നോട്ട് ബിലോങ്സ് ടു ആർ ആണ് ബി സി എന്ന് പറയുന്ന പേർ ഇവിടെ ഇല്ല അപ്പം അങ്ങനത്തെ കേസിലൊക്കെ റിലേഷൻ എന്താണ് ട്രാൻസിറ്റീവ് ആണ് നിങ്ങൾ തെറ്റിക്കരുത് ട്രാൻസിറ്റീവ് അല്ലാണ്ടിരിക്കണമെങ്കിൽ അതിൻ്റെ കണ്ടീഷൻ എന്താ എ ബി ബിലോങ്സ് ടു ആർ ആൻഡ് ബി സി ബിലോങ്സ് ടു ആർ ഈ രണ്ട് പേരും റിലേഷനിൽ ഉണ്ടായിട്ട് എ സി എന്ന് പറയുന്ന പേർ റിലേഷനിൽ ഇല്ലാണ്ടാവുമ്പോഴാണ് ആ റിലേഷൻ ട്രാൻസിറ്റീവ് അല്ലാണ്ടാവുള്ളൂ പി പേർ മാത്രം നമ്മുടെ കയ്യിലുള്ളൂ ബി സി എന്ന് പറയുന്ന പേർ നമ്മുടെ കയ്യിലില്ല അല്ലേ അതുകൊണ്ട് ഈ റിലേഷൻ എന്താണ് ട്രാൻസിറ്റീവ് ആണ് ഓക്കെ അപ്പോൾ ഈ തന്നിട്ടുള്ള റിലേഷൻ റിഫ്ലക്സീവ് ആണ് സിമെട്രിക് ആണ് ട്രാൻസിറ്റീവ് ആണ് അതുകൊണ്ട് ഈ റിലേഷൻ ഒരു ഇക്വാലൻസ് റിലേഷൻ ആണ് സെറ്റ് ഓഫ് ഓൾ എലമെൻറ്റ്സ് റിലേറ്റഡ് ടു വൺ അപ്പോൾ വണ്ണിനോട് റിലേറ്റഡ് ആയിട്ടുള്ള എലമെൻറ്റ്സിനെ എഴുതാനാണ് ഇവിടെ നോക്കുക വെച്ചാൽ വൺ എന്ന് പറയുന്നത് വണ്ണിനോട് മാത്രമാണ് റിലേറ്റഡ് അല്ലേ അതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് സെറ്റ് വൺ ആണ് വൺ ഇസ് റിലേറ്റഡ് ടു വൺ അപ്പം നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ നമ്പർ 9 മനസ്സിലായി എന്ന് വിചാരിക്കുന്നു ഇനി 10th ക്വസ്റ്റ്യൻ നോക്കാം